നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം തം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപ്രദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേഭ്യ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജഗദേവ് കി ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് 10ാമത്തെ അധ്യായം അല്ലേ ഹരേ കൃഷ്ണ. കൃഷ്ണ 10 അല്ലേ അധ്യായം? പ്രഭുജി 10. അത് തന്നെ പ്രഭുജി. 10ാമത്തെ അധ്യായം അല്ലേ ഹരേ കൃഷ്ണ. 10ാമത്തെ അധ്യായത്തിൽ എന്താണ്? ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ. നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? നമുക്കറിയാം ഭക്തിയുടെ 9 തലങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. അതിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ശ്രവണം അല്ലെ. ശ്രവണ, കീർത്തന, സ്മരണ അല്ലെ. ഈ 3 കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ശ്രവണമാണ് അല്ലെ. അപ്പൊ ശ്രവണ നമ്മുടെ 9 നവവിധ ഭക്തിയിൽ പറയുമ്പോൾ നമുക്കറിയാം ശ്രവണ, കീർത്തന, സ്മരണ, പാദസേവ, അർച്ചന, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്നല്ലേ. അങ്ങനെ 9 തരത്തിലാണ് നവവിധ ഭക്തി. അത് നവവിധ ഭക്തി എന്ന് പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഭക്തി ഉപാസന 9 തരത്തിൽ ചെയ്യാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ശ്രവണം. ശ്രവണത്തിൽ തന്നെ ശ്രവണ, കീർത്തന, സ്മരണം ഇതാണ് നമ്മൾ നാമജപത്തിൽ കൂടെ ചെയ്യുന്നത്. അപ്പൊ ഇതില് ഫസ്റ്റ് തന്നെ അത് വായിച്ചോളൂ. ശ്രവണത്തെ പറ്റി പറയണത് കൃഷ്ണാബോധത്തിന്റെയും ആരെ വായിക്കുന്ന വായിച്ചോളൂ. വായിക്കട്ടെ പ്രഭുജി. വായിച്ചോളൂ. അധ്യായം 10 ശ്രവണ സ്മരണങ്ങളുടെ സമ്പ്രദായങ്ങൾ.
ശ്രവണം. കൃഷ്ണാബോധത്തിന്റെയും ഭക്തിയുത സേവനത്തിന്റെയും തുടക്കം ശ്രവണമാണ്. ഭക്തിമേളകളിൽ എല്ലാവർക്കും പങ്കെടുക്കുവാനും കേൾക്കുവാനും അവസരം ലഭിക്കണം. ഈ ശ്രവണം അല്ലെങ്കിൽ കേൾവി കൃഷ്ണാബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായി തീരുന്നു. ശ്രവണം വളരെ പ്രധാനമാണെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. ഹരേഷ്ണ പ്രഭുജി മതിയാ? ഹരേഷ്ണ, ശരി ശരി മതി. അപ്പൊ ഇതില് കൃഷ്ണാബോധത്തില് ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്രവണം എന്ന് പറയുന്നത്. കാരണം എന്താണ്, ശ്രവണത്തിൽ കൂടിയാണ് നമുക്ക് എന്താണ് കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാവുള്ളൂ. നമുക്ക് തന്നെ അറിയാം അല്ലെ, നമ്മളൊന്നും കേട്ടില്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല. അപ്പൊ അത് ശ്രവിക്കണം. ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് എവിടെ ചാൻസ് കിട്ടാലും നമ്മൾ എന്താണ് അതിലേക്ക് നമ്മളെ മനസ്സ് മാറ്റാം. ശ്രവണത്തിന്, അത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനെ കേൾക്കുന്നതോടുകൂടിയാണ് നമുക്ക് അതിനോട് ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ കാര്യങ്ങൾ എല്ലാവരും എന്ത് കാര്യം എടുത്താലും നമുക്ക് മനസ്സിലാക്കുക. ശ്രവണമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭു പറയണത് എന്താണ്, ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചീകരിക്കാൻ ഇത് സഹായിക്കുന്നു. നമ്മുടെ ആത്മാവ് അല്ലെ, നമ്മുടെ ആത്മാവിനെ ശുചീകരിക്കാൻ വേണ്ടി എന്താണ് ശ്രവണത്തിന് കഴിവുണ്ട് എന്നാ പറയാണ്. ഇപ്പൊ ഭഗവാനും പറയണത് എന്നിൽ നിന്ന് കേൾക്കുക അല്ലെ. അപ്പൊ എപ്പോഴും പറയുന്നത് എന്താണ്, ശ്രവിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ നാമശ്രവണത്തിനെ പറ്റി ഗരുഡ പുരാണത്തിൽ പറയുന്ന കാര്യമാണ് പറയുന്നത്. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദർശനമേറ്റ് അബോധാവസ്ഥയിൽ എത്തിയതിന് തുല്യമാണ്. നമ്മുടെ അവസ്ഥയെ പറ്റി പറയാണ്. നമ്മള് എന്താണ് സർപ്പദർശനം ഏൽക്കുമ്പോൾ എന്താണ്, പാമ്പ് കടിച്ചാൽ എന്താണ് നമുക്ക് ജീവൻ ഉണ്ടാവും, പക്ഷെ നമ്മൾ അനങ്ങാണ്ട് കെടുക്കായിരിക്കും അല്ലെ. അതായത് ഒരു മരവിച്ച കെടുപ്പായിരിക്കും ഉണ്ടാവുക. അതിന് പറഞ്ഞത് ഈ രണ്ട് അവബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് അവസാനിപ്പിക്കാമെന്ന്. അതിന് കാരണം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ടും ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. അപ്പൊ എന്താണ്, നമ്മള് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരാളെ ഉണർത്താൻ വേണ്ടിയിട്ട് എന്തിനു കഴിയാൻ പറ്റും? ഒരാൾ വിളിച്ചാലേ ഒരാളെ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ ശ്രവണത്തിന് കഴിയും എന്ന് പറയാണ്. അതാണ് ആത്മീയ ലോകത്തിലെ മഹാമന്ത്രത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു തരാണ്. പിന്നെ ചരിത്രം, ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ ഭഗവാന്റെ അല്ലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ഭഗവാനായിട്ട് ഏറ്റപ്പെട്ടിട്ടുള്ളത് മഹാഭാഗവതം അല്ലെ. ഭാഗവതമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഭഗവാനെ പറ്റി പറയുമ്പോൾ. അത് നമ്മൾ വായിക്കണം. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോലെ വായിക്കണം ഏത് സമയത്തും. ഇത് നിരന്തരം ആചാര്യന്മാരുടെ അടുത്ത് നിന്ന് ശ്രവിക്കുമ്പോൾ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിൽ നിന്നും വിഭ്രമങ്ങളിൽ നിന്നും പോലും മുക്തനായി തീരും. അപ്പൊ എന്താണ് പറയുന്നത്? രണ്ട് കാര്യമാണ് പറയുന്നത്. ആചാര്യന്മാരിൽ നിന്ന് ശ്രവിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് നമ്മൾ സിമ്പിളായിട്ട് പറയും. നമ്മൾ എന്തുകൊണ്ട് ഭാഗവതം വാങ്ങിക്കണം എന്ന് പറയുന്നത്? ഭഗവതം വാങ്ങിക്കണം എന്ന് പറയുന്ന എന്ത് കാര്യം? നമുക്ക് എവിടെ നിന്നും കേട്ടാൽ പോരെ. അല്ല, നമ്മൾ എന്താണ് അവരിൽ നിന്ന് ശ്രവിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും അല്ലെ. അവരെഴുതിയത് നമ്മൾ ശ്രവിക്കണ പോലെയാണ്. അതാണ് ആ ബുക്കുകൾ, നമ്മൾ ആചാര്യന്മാരുടെ ബുക്കുകൾ അവര് നമുക്ക് പറഞ്ഞു തരുന്ന പോലെയാണ്. അതാണ് ആ ബുക്കുകളുടെ പ്രത്യേകത. അപ്പൊ അത് ഭാഗവതം വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിക്കുക, മറ്റുള്ളവരോട് പറയാം. കാരണം ഇത് ശ്രവണാണ്. ഒരു തിരിച്ച് പറഞ്ഞ അവര് നമുക്ക് നേരിട്ട് പറഞ്ഞു തരുന്ന പോലെയാണ്. അപ്പൊ അതാണ് ഇത് നിരന്തരം ആചാര്യന്മാരെ അടുത്ത് ശ്രവിക്കുന്നവൻ എന്താ ഭൗതികമായിട്ടുള്ള വിശപ്പ് അല്ല. ഭൗതികത എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം എന്താണ്? നമുക്ക് വിശപ്പ്, ദുഃഖം, ഭയം, ദാഹം ഇതൊക്കെയാണ് ഭൗതികത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇതൊന്നും മാത്രമല്ല പിന്നെ എന്ത് പറയുന്നത്? ഭൗതിക അസ്തിത്വം. ഈ ഭൗതികതയിൽ നിന്നുള്ള ഭൗതികത നിലനിൽക്കുമ്പോൾ നമുക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് അടക്കം മാറിപ്പോവും. അതാണ് ഭക്തിയിലേക്ക് പതുക്കെ പതുക്കെ കടന്നു വരും. അത് ഏതില് പറഞ്ഞിട്ടുള്ളത്? ഭാഗവതത്തില് 4-ാം സ്കന്ധത്തില് 29-ാമത്തെ അധ്യായത്തില് 40-ാമത്തെ ശ്ലോകത്തില് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. പിന്നെ ഗുണാദി, ഗുണങ്ങൾ തുടങ്ങിയവ ശ്രവണം. അതായത് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയാണ്, അതീന്ദ്രിയമായ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണന്റെ കലർപ്പറ്റ ഭക്തിയുപാസന അവൻ ആഗ്രഹിക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിന്റെ സർവ്വവിധമായ അമംഗളെയും ഇത് ഹനിക്കും എന്ന് പറയുന്നത്. വീണ്ടും ഭാഗവതത്തിന് പറയാണ് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള, അതായത് ഭഗവാനെ പറ്റി പറയുന്നത് എന്തോ അത് അതീന്ദ്രിയമാണ്. അതിന്റെ പവർ അത് നമുക്കറിയില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓരോ മന്ത്രങ്ങളെ പവറുകൾ. അപ്പൊ അതാണ് പറഞ്ഞത്. ആ മന്ത്രങ്ങള് നമ്മൾ എന്താണ് കേൾക്കുമ്പോൾ നമ്മളിലുള്ള
എന്താണ് ദുഃഖങ്ങൾ അല്ല അമംഗളമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നശിച്ചു പോകുന്ന എവിടെ പറഞ്ഞിട്ടുണ്ട്? ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് 12-ാം സ്കന്ധം 3-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്രവണത്തിന് ഒരു ആത്മീയമായിട്ട് ഉയരാൻ നമ്മൾ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയെ ആചാര്യന്മാരിൽ നിന്ന് നേരിട്ട് നമുക്ക് കേൾക്കാൻ പറ്റിയില്ലെങ്കിലും ആചാര്യന്മാര് എഴുതിയിട്ടുള്ള അവര് അല്ലെങ്കിൽ അവര് പകർത്തിയിട്ടുള്ള അല്ലെങ്കിൽ അവര് വീക്ഷണകോണമുള്ള ആ ബുക്കുകൾ അത് നമ്മൾ വാങ്ങിച്ചിരിക്കണം, വായിച്ചിരിക്കണം. അതാണ് ഫസ്റ്റ് പറഞ്ഞത്. പിന്നെ എന്താണ്? പിന്നെ അടുത്ത് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദങ്ങൾ അത് നമ്മൾ പുറപ്പെടുവിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിലുള്ളിലുള്ള ആ ദുഃഖങ്ങൾ മുഴുവനും മാറും എന്നാ പറയുന്നത്. അതാണ് ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. ഓക്കെ, ഇത് അടുത്ത പേജിൽ 116-ാമത്തെ പേജിൽ 3-ാമത്തേത് വായിച്ചോളൂ. വായിക്കണോ പ്രഭു? വായിച്ചോളൂ, വായിച്ചു ആരംഭിച്ചു. കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമായി ശ്രവണം എന്ന പ്രക്രിയ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നു. പണ്ട് ഈ സ്ഥാനത്ത് വേദം പഠിക്കാനായിരുന്നു നിർദ്ദേശം. വേദപഠനത്തിന്റെ നിഷ്ഠകൾ പാലിക്കുക ഈ യുഗത്തിൽ പ്രയാസമാണ്. എന്നിരുന്നാലും മഹാഭക്തന്മാരുടെയും ആചാര്യന്മാരുടെയും ശബ്ദതരംഗങ്ങളെ ശ്രോത്രധാര സ്വീകരിക്കുമെങ്കിൽ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാൻ അത് മാത്രം മതി. അതുകൊണ്ടാണ് യഥാർത്ഥ ഭക്തന്മാരായ പ്രാമാണികന്മാർ പറയുന്നത് കേൾക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത്. പ്രവചനങ്ങളും പ്രസംഗങ്ങളും തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നവരിൽ നിന്ന് കേട്ടതുകൊണ്ട് കാര്യമൊന്നുമില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ നിന്ന് കേൾക്കുമ്പോൾ ചന്ദ്രമണ്ഡലത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള അമൃത നദികൾ നമ്മുടെ കർണങ്ങളിലേക്ക് ഒഴുകിയെത്തും. ഇതാണ് ഈ പദ്യത്തിലെ ബിംബകൽപ്പന. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ആരെ പറഞ്ഞിട്ടുള്ള? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാലേ, ഹരേർനാമ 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 കേവല നസ്തേവ നസ്തേവ ഗതിരന്യത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലിയുഗത്തില് ഭഗവാന്റെ നാമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അത് നമ്മൾ ചൊല്ലണം, പറയണം, അതുപോലെ അത് കേൾക്കണം എന്നാ പറയുന്നത്. കലിയുഗത്തില് ആദ്യം ഒരു മാർഗം, കലിയുഗത്തിൽ ആത്മസാരത്തിന് മാർഗം ശ്രവണം. അപ്പൊ ശ്രവിക്കില്ല. നമ്മളെന്താണ് നാമം ജപിക്കുമ്പോൾ എന്താണ്? നമ്മൾ 3 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യം ഞാൻ പണ്ടെന്ന് പറഞ്ഞ വേദത്തിന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കലിയുഗത്തിൽ ഇത് നടപ്പില്ല എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് എന്തെന്നാണ്? മഹാഭക്തന്മാരേക്ക് എന്നായിരിക്കും നമ്മൾ കൂടുതൽ കേൾക്കേണ്ടത് എന്നാ പറയുന്നത്. ഭക്തന്മാരേക്ക് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കണ്ടെങ്കിൽ ഭക്തന്മാര്, അത് ഞാൻ പറഞ്ഞത് നമുക്കറിയില്ല ഭക്തന്മാരാരെന്ന്. അപ്പൊ എന്താണ്? നമ്മള് ഭക്തന്മാർ എഴുതിയ ഗാനങ്ങൾ നമ്മൾ അതും പറയാറുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് പല രീതിയിലുള്ള ഭഗവാനെ പറ്റിയിട്ടുള്ള പല പല പാട്ടുകൾ കാണാം, അല്ലെ, കേൾക്കും നമ്മള്. അപ്പൊ ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ശരിക്കും പൂജകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കുമ്പോൾ നമ്മള് ആരെങ്കിലും എഴുതിയ ഒരു സിനിമ പാട്ട് എടുത്ത് പറയരുത്. അതായത് ആചാര്യന്മാര് എഴുതിയിട്ടുള്ള ഗാനങ്ങളായിരിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഗ്രന്ഥങ്ങളിലുള്ള ഭാഗവതം അങ്ങനത്തുള്ള ഗ്രന്ഥങ്ങളിലുള്ള പ്രാർത്ഥന ഗീതങ്ങളായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. അല്ലാതെ എല്ലാവർക്കും ഭക്തി ഉണ്ടെന്ന് വെച്ചിട്ട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഗീതങ്ങള് അവരെ മനസ്ഥിതി എന്താ, അവര് എഴുതുന്ന സമയത്ത് അവരെ മനസ്ഥിതി എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ അവര് പൈസയ്ക്ക് വേണ്ടിയായിരിക്കും, അങ്ങനൊക്കെ ആയിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറയുന്നത്, ഓക്കെ കേൾക്കാനിമ്പാണ് ഓക്കെ, പക്ഷെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താ ചെയ്യേണ്ടത്? കറക്റ്റ് ആയിട്ടുള്ള വ്യക്തികൾ, അതായത് ആത്മീയ ആചാര്യന്മാർ എഴുതിയ ഗ്രന്ഥങ്ങളിലുള്ള സ്തുതിഗീതങ്ങൾ തന്നെ ചൊല്ലാം. അതായത് നമ്മളെ വേദങ്ങളിൽ ഇഷ്ടത്തിന് സ്തുതിഗീതങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ പല രീതിയിലുള്ള പാട്ടുകൾ നല്ല ഭക്തന്മാർ നമുക്കറിയില്ല ആരാണ് ഭക്തന്മാരെന്ന്. അപ്പൊ നമ്മൾ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? നമുക്ക് ശരിക്കുള്ള സംഗതി റെഡിമെയ്ഡ് ഇരിക്കുന്നുണ്ട്, നല്ല ഒരു ഗ്ലാസ് നല്ല പാല് ഇരിക്കുന്നുണ്ട്. നമ്മളല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കിയ വീട്ടിലത്തെ പശുവിന് വെള്ളമുണ്ട്, അല്ലാതെ ഉണ്ട്, നല്ല പശു പാലും വെള്ളമാണ്, അത് കുടിക്കുക, അത് ഒരു വിഷമമില്ല. എവിടെ നിന്നോ കൊണ്ടുവന്ന പാല് പോലെ ഇരിക്കുന്ന സാധനം നമുക്ക് അറിയില്ല, ചിലപ്പോൾ പാലായിരിക്കാം. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥന ഗീതങ്ങളും സെലക്ട് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ചിലവർ ചോദിക്കുക അത് ശരിയല്ല, അത് ശരിയല്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് അറിയില്ലാത്ത ആരുണ്ട്, ചിലപ്പോൾ ശരിയായിരിക്കാം. നമ്മളെന്താ, അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അറിവുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? തൊഴിലായിട്ട് സ്വീകരിച്ചവര്, അല്ലെ, പ്രസംഗിക്കുക, വെറുതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, അവര് ജീവിതോപാധിയായിട്ട് ഇതിനെ കൊണ്ട് നടക്കാം. അങ്ങനത്തെ വ്യക്തികളേക്കൊന്ന് കേട്ടിട്ട് ഒരു കാര്യമില്ല എന്നാ പറയുന്നത്.
നമ്മൾ എപ്പോഴും കേൾക്കേണ്ടത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ ആത്മീയമായിട്ട് അതിനു വേണ്ടി ജീവിതം സമർപ്പിച്ചവരായിരിക്കണം. ഇപ്പൊ നമ്മളിപ്പോ നമ്മളെ അമ്പലത്തിൽ നിന്ന് കേൾക്കുന്നുണ്ട് അല്ലെ, അപ്പൊ അവിടുന്ന് ക്ലാസ്സസ് നമുക്കറിയാം. രാമനിഷ്ഠ പ്രഭു ആയാലും ജീവിതം മുഴുവനും അതിനുവേണ്ടി സമർപ്പിച്ചിട്ട വ്യക്തികളാണ്. അവർക്ക് വേറെ ഒരു ഉദ്ദേശങ്ങളില്ല. സാധാരണ വേറൊരു വ്യക്തി പുറമേ നിന്ന് ഇത് കുറെ ഭാഗവതം പഠിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ കാര്യമില്ല. ചിലപ്പോ നോക്കുമ്പോൾ എന്താണ്, ചിലപ്പോൾ നമുക്ക് അതായിരിക്കും കൂടുതൽ ഇമ്പായിട്ട് തോന്നാം. അതായത് പുറത്തുനിന്ന് എന്തെങ്കിലും പഠിച്ചു വരുന്നത് കുറച്ച് അലങ്കൃതമായിട്ടുള്ള വാക്കുകളൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അതല്ല ഉദ്ദേശിക്കേണ്ടത്. നമ്മളെ ഭാഗവതത്തിൽ ഒരു ശ്ലോകം തന്നെയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തെറ്റാണെങ്കിൽ കൂടിയും ഒരു ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെന്നുള്ള അർത്ഥം. അത് പൂന്താനത്തിന്റെ ഒരു കഥ തന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത് വായിച്ചോളൂ മാതാജി. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണാബോധത്തിൽ അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാകൂ. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാവില്ല. ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്ത്തരം ശക്തിയുടെ വിഭ്രാമകമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കൃഷ്ണൻ ചെയ്യുന്നത് പോലെയുള്ള ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ നിസ്സാരമായ ആനന്ദങ്ങൾ താനേ മറക്കും. കുരുക്ഷേത്രത്തിൽ വച്ച് കൃഷ്ണൻ സംസാരിക്കുമ്പോൾ അത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണമായിട്ട് മാത്രമേ ഭൗതിക മനുഷ്യന് തോന്നൂ. എന്നാൽ വാസ്തവത്തിൽ കൃഷ്ണന്റെ മുഖത്തു നിന്ന് നിർഗളിക്കുന്ന അമൃത പ്രവാഹമാണ്. അർജുനൻ ആ ചലനങ്ങളെ കർണകർണികയിൽ സ്വീകരിച്ചു. അങ്ങനെ ഭൗതിക പ്രശ്നങ്ങളുടെ വിഭ്രമങ്ങളിൽ നിന്ന് മുക്തനാവുകയും ചെയ്തു. അടുത്തേ കൂടെ വായിക്കട്ടെ പ്രഭു. ശ്രീമദ് ഭാഗവതത്തിൽ 11:3-15 ഇങ്ങനെ പറയുന്നു: അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തിവാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധമായ അമംഗളങ്ങളെയും ഇത് ഹനിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ എപ്പോഴും പറയുന്നതിന് ഒന്നാമത്തെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കൃഷ്ണാബോധത്തിൽ പരിപൂർണമായി ഉണ്ടായാൽ വ്യക്തിക്ക് മാത്രമേ എന്താവുള്ളൂ, നമുക്ക് ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പറയാണ്. പരിപൂർണം പരിശുദ്ധ ഭക്തി എന്ന് പറയുമ്പോൾ അത് മുക്തിക്കപ്പുറമാണ് നാം പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് തന്നെ പറയണത് ഇതില്. അപ്പൊ പിന്നെ അടുത്തത് പറയണത് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠമായിട്ട് കർമ്മം, ഭക്തി എന്ന് പറയുന്നത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമാണ്. ആ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മത്തില് നമ്മൾ ഏർപ്പെടുത്തില്ലാത്ത പക്ഷം നമ്മൾ ഒരിക്കലും എന്താണ് ഭൗതികമായിട്ടുള്ള പ്രവൃത്തി ഉപേക്ഷിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തി ഉപേക്ഷിക്കാൻ കഴിയില്ല. ഏതൊരു ജീവിക്കും പ്രവൃത്തി ചെയ്യണം, കർമ്മം. അത് എല്ലാ ജീവികളും ചെയ്യുന്നതാണ്, നമ്മളും ചെയ്യുന്നതാണ്. കർമ്മം ഉപേക്ഷിക്കാൻ പറ്റില്ല. ആ കർമ്മത്തിന്റെ മണ്ഡലം മാറ്റാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കൂ എന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. പിന്നെ ഭഗവാനെ പറ്റി പറയുന്ന കീർത്തനങ്ങള് അതീന്ദ്രിയമായ പ്രകമ്പനങ്ങളാണ് അത് പറയുന്നത്. ഒരു ഫ്രീക്വൻസിയാണ് അത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ അതിന്റെ പവർ. അതാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ അത് ഉപയോഗിച്ച് ഭക്തി ഉപാസനകൾ ചെയ്യുന്നവർ അപ്പോഴെന്ന് അവന്റെ ഉള്ളിലുള്ള അമംഗളമായിട്ടുള്ള കാര്യങ്ങൾ മാറിപ്പോകും എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ മാതാജി. വേറെ ആരെങ്കിലും വായിക്കട്ടെ? ഒരു സെക്കൻഡ്. ആരെങ്കിലും വായിക്കോ? ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഭഗവത് കാരുണ്യത്തിന് വേണ്ടി 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാം പദ്യം ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, സദാ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ടു കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണെന്ന് തന്നെ കാരണം. കൃഷ്ണ വായിക്കണ പ്രഭുവിനി. ഭാഗവതത്തിലെ ഈ പ്രസ്താവം എല്ലാ ഭക്തന്മാരുടെയും മാർഗദർശി ആയിരിക്കണം. പൂർവകാല ദുഷ്കൃത്യങ്ങളുടെ ഫലത്തിൽ നിന്ന് പെട്ടെന്നൊരു മോചനം ഭക്തൻ പ്രതീക്ഷിച്ചുകൂടാ. ഒരു മഹാത്മാവും ഇത്തരം ഫലങ്ങളിൽ നിന്ന് മുക്തനല്ല. ഭൗതികാസ്തിത്വം എന്ന് പറയുന്നത് തന്നെ ഭൂതകാല ചെയ്തികളുടെ ഫലമായുള്ള സുഖദുഃഖങ്ങളുടെ നിരന്തര അനുഭവം ആണല്ലോ. ഭൗതിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചാൽ പിന്നൊരു ജനനമില്ല.
കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴേ ഇത് സാധ്യമാകൂ. കാരണം അത്തരം പ്രവർത്തനങ്ങൾക്ക് ദുഷ്ഫലങ്ങൾ ഒന്നുമില്ല. അതിനാൽ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ സമ്പൂർണത കൈവരിച്ചാൽ ഭൗതിക ലോകത്തിൽ വീണ്ടും അവന് ജനിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ കർമ്മഫലത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തനാകാത്ത ഭക്തൻ കൃഷ്ണാവബോധത്തിൽ തുടർന്നും കാര്യമായി പ്രവർത്തിക്കണം. അതിന് എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ കൃഷ്ണനെ സ്മരിക്കുക, അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി കാക്കുക. അതുമാത്രമേ രക്ഷാമാർഗമുള്ളായുള്ളൂ. ആ മനോഭാവത്തോടെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്ന ഭക്തൻ തീർച്ചയായും ഭഗവത് ധാമത്തിൽ പ്രതിഷ്ഠിതനാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്തരം സംശയങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള അവകാശം സിദ്ധിക്കുകയും ചെയ്യും. ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ദായഭാഗ് എന്നാണ്. ദായഭാഗ് എന്നാൽ പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായ അവകാശിയായി തീർന്ന പുത്രന്റെ അവസ്ഥ എന്നാണ് അർത്ഥം. ഇതേ രീതിയിൽ കൃഷ്ണാവബോധം സംബന്ധിച്ച ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിൽ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും സഹിക്കാൻ തയ്യാറാകുന്ന യഥാർത്ഥ ഭക്തൻ സർവാതിശായിയായ ഭഗവത്ധാമത്തിൽ കടക്കാൻ നിയമാനുസൃതം അർഹനായിത്തീരുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി പറഞ്ഞത് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ കെഞ്ചണം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ ആ സമയത്ത് സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മള് മുൻ ജന്മങ്ങളില് അല്ലെങ്കിൽ ഈ ജന്മങ്ങളില് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഭഗവാനില് പൂർണ്ണ സമർപ്പിതമായി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പരിപൂർണമായിട്ടുള്ള ആ വ്യക്തിക്കും പൂർണ്ണമായിട്ട് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിരിക്കും. അതെന്താണ് പറഞ്ഞത്? അത് അയാളെ ന്യായമായിട്ടുള്ള അവകാശമാണ്. കാരണം നമ്മൾ തെറ്റ് ചെയ്ത് നമ്മളൊരു ഭഗവാനെ ഒരു പിതാവിന്റെ ലെവലിലാണ് കാണുന്നത് പോലെ നമ്മളൊരു തെറ്റ് ചെയ്തു. തെറ്റ് നമ്മൾ പിതാവിനോട് ഏറ്റു പറഞ്ഞു. പിതാവ് ഓട്ടോമാറ്റിക്കായിട്ട് അത് എന്താണ് ഇത് ചെയ്യും അല്ലെ, സമ്മതിക്കും. ഓക്കെ, നിനക്ക് തെറ്റിപ്പോണ്. അതേപോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ പല രീതിയിലാണ് കാണുന്നത്. നമ്മൾ അത് പറഞ്ഞു, രാജാവിനെ പോലെ കാണും, അതുപോലെ തന്നെ മകനെ പോലെ കാണും, മകളെ പോലെ, എങ്ങനെ വേണമെല്ലാം കാണാൻ പറ്റും. ഇവിടെ പറയുമ്പോ കാരുണ്യം എന്ന് പറയുമ്പോൾ എന്താണ്, അത് പിതാവിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അപ്പൊ അത് അയാളെ ന്യായമാണ്. എന്റെ തെറ്റുകൾ മുഴുവനും ഞാൻ ഭഗവാനെ അവിടെ പറയുന്ന സംഭവമാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്, നമ്മൾ ഒരിക്കലും ഒറ്റയടിക്ക് നമുക്ക് ബട്ടൺ ഇട്ട പോലെ, സ്വിച്ച് ഇട്ട പോലെ ഇതൊന്നും മാറി കിട്ടില്ല. ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചില്ല, ഭഗവാനൊന്നും തരാത്തത്, ഇതിൽ നടക്കില്ല. കാരണം പൂർവകാല ദുഷ്കൃതികളുടെ ഫലങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഒരു മോചനം ഭക്തൻ പ്രതീക്ഷിച്ചുകൂടാ. അതാണ് നമ്മളെ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമുക്ക് എന്താണ് ഭൗതിക അസ്തിത്വം എന്ന് പറയുന്നത് തന്നെ, ഈ ഭൗതിക ലോകം നമ്മൾ ഈ അനുഭവിക്കുന്നത് തന്നെ എന്താ പറയുന്നത്, നമ്മളെ ഭൂതകാല ചെയ്തികളുടെ ഫലമായുള്ള സുഖ ദുഃഖങ്ങളും നിരന്തര അനുഭവമാണല്ലോ ഈ ഭൗതിക ലോകം. അല്ലെങ്കിൽ നമുക്ക് ഭൗതിക അസ്തിത്വം, നമ്മുടെ ആ ഭൗതിക അസ്തിത്വം തന്നെ എന്താണ്, കഴിഞ്ഞ കാലങ്ങളെ അതിന്റെ ഒരു തുടർച്ച മാത്രമാണ് ഈ ലോകം. അത് കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു മോചനം കിട്ടില്ല എന്നാ പറയണത്. നമുക്ക് മോചനം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്, പ്രവർത്തനക്ക് നമ്മൾ കൃഷ്ണബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ദുഷ്ഫലം ഒന്നുമില്ല, നമുക്കൊന്നും നെഗറ്റീവ് കിട്ടില്ല, ഉറപ്പാണ്. പോസിറ്റീവാണ് കിട്ടുന്നത്. നമുക്ക് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമുക്ക് തോന്നും അത് നെഗറ്റീവ് ആണെന്ന്, പക്ഷെ സത്യത്തിൽ പോസിറ്റീവ്. ഭഗവാൻ അതിനെ വലിയൊരു കാര്യമായിരിക്കും മുന്നിൽ വെച്ചിട്ടുണ്ടാവാം, പക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതാണ് സംഭവം. അതേപോലെ തന്നെ കൃഷ്ണബോധ പ്രവർത്തനം സമ്പൂർണ്ണ കൈവരിച്ചാൽ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കേണ്ടി വരില്ല. അങ്ങനെ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും ഭൗതിക ലോകത്തിൽ ജനിക്കേണ്ടി വരില്ല എന്ന് പറയാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, നമ്മൾ കൃഷ്ണബോധത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും തടസ്സങ്ങൾ ഉണ്ടാകും. അത് നമ്മൾ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കർമ്മഫലങ്ങള്, ന്യായശക്തിയുടെ കാര്യങ്ങള്, ഇതൊക്കെ പിന്നെ എന്താണ് ഭൗതികമായിട്ടുള്ള മായയുടെ പവർ ആയ ആകർഷണം, ഇതൊക്കെ ഇതിന് ബലാണ്. ഇന്ദ്രിയങ്ങൾ അതിന്റെ പിറകെ പോകും. അപ്പൊ എന്ത് തടസ്സങ്ങൾ ഉണ്ടായാലും നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഭഗവാനെ സ്മരിക്കുക. അതാണ് ശ്രവണ കീർത്തന സ്മരണ എന്ന് പറയുന്നത്. അത് സ്മരണായിട്ടുള്ള പാഠം കൂടെ ആയിട്ട് ലിങ്ക് ചെയ്ത് വരുന്നത്. പിന്നെ എന്താണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഇത് മാത്രം രക്ഷയുള്ളൂ. നമ്മിപ്പോ പറഞ്ഞ ശ്ലോകം തന്നെ. കാരണം ഈ കലിയുഗത്തില് ഭഗവാന്റെ നാമം, ഭഗവാനെ വിളിക്കുകയാണ് നമ്മൾ ചെയ്യണത്. നമ്മള് എന്താ പറയണത്, സമുദ്രത്തിൽ വീണ് കിടക്കുകയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒച്ചെടുക്കും അല്ലെ. ഇത് എന്നെ പോലെയാണ് നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അത്രയും സംസാര സാഗരത്തിലാണ് നമ്മൾ വീണിട്ടുള്ളത്. ഭഗവാനെ വിളിക്കുക ഇതാണ് പറഞ്ഞത്. അപ്പൊ ഇത് തന്നെയാണ്. അപ്പൊ ഭഗവാൻ നമ്മളെ കൈപിടിക്കും എന്ന് പറയാണ്. കൈപിടിക്കും. കാരണം എന്താണ്, സമുദ്രത്തിൽ വീണാലും നമുക്ക് കൈയും ഒക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ നീന്താം. ഭഗവാൻ ചെയ്യില്ല.
നമുക്ക് വിളിക്കണം, വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വന്ന് കൈപിടിക്കും എന്നാ പറയാണ്. പിന്നെ പറയുന്ന പിതാവിന്റെ സ്വത്തിന് അത് പിതാവിന് മകനെല്ലാതും കിട്ടും. അപ്പൊ എന്താണ് അതിന്റെ കാര്യങ്ങൾ മകനായിട്ട് പോലെ തന്നെ പ്രവർത്തിക്കണം, അതാണ് പറഞ്ഞത്. അപ്പൊ പ്രാവർത്തികമായിട്ടുള്ള, അപ്പൊ നമ്മൾ അതിനു വേണ്ടി എല്ലാ ധർമ്മങ്ങളും പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഭക്തൻ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കും എന്ന് നമുക്ക് ഗ്യാരണ്ടി പറയാണ് ഇതിൽ കൂടെ. ഹരീഷ്, അപ്പൊ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ കെഞ്ചണം, കേഴണം, കരയണം എന്നാണ് പറയുന്നത്. അടുത്തത് വായിച്ചോളൂ. ഒരു സെക്കൻഡ്, ഇത് കൊണ്ടൊന്ന് ഞാൻ നോക്കട്ടെ. പറഞ്ഞ പോയിന്റ്സ്. ഓക്കെ, അടുത്ത സ്മരണം വായിച്ചോളൂ. हरे കൃഷ്ണ. പ്രണാം പ്രഭുജി. സ്മരണം ഏതു വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണവും ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനങ്ങളും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എൻ്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി അടുത്തല്ലേ ഇത് കഴിയട്ടെ, ഇതിനൊന്ന് പറഞ്ഞോട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ സ്മരണത്തെ പറ്റി പറയണം. സ്മരണം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിക്കുക. അപ്പൊ മനസ്സിലേക്ക് കൊണ്ടുവരണം ആ ബന്ധം. പുറമേ കൂടെ ഉള്ള ബന്ധമല്ല, മനസ്സിൽ വരണം സ്മരണം എന്ന് പറയണം. നമ്മൾ ആ ബന്ധം മനസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ സ്മരണം എന്ന് പറയണം. ഭഗവാനായിട്ടുള്ള ബന്ധം മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്മരണം. ഏത് സമയത്തും ഭഗവാനെ നമ്മൾ ചിന്തിക്കും, എന്ത് കാര്യം വരുമ്പോഴും ഭഗവാനെ ഓർക്കും, അതല്ലേ സ്മരണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞു വിഷ്ണു പുരാണത്തിൽ പറയുന്നത്, അങ്ങനെ നമ്മൾ എന്താണ് ഏത് സമയത്തും ഭഗവാനെ സ്മരിക്കാനുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എല്ലാവിധ മംഗളങ്ങളും ലഭിച്ചിരിക്കും എന്നാ പറയുന്നത്. രണ്ടാമത്തത് കാരണം പിന്നെ പറയുന്നത് പത്മപുരാണത്തിൽ പറയുന്നത് എന്താണ്? കൃഷ്ണന് സദാ പ്രമാണങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം സമയത്ത് ജീവിതകാലം മുതൽ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ രണ്ട് പുരാണങ്ങൾ ഇതിൽ പറഞ്ഞു. ഒന്ന് വിഷ്ണു പുരാണവും പിന്നൊന്ന് പത്മപുരാണം. രണ്ട് പുരാണത്തിലും പറയുന്നത് എന്താണ്? ഒന്നത്തില് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ എല്ലാം മംഗളകരമായിട്ട് ഭവിക്കും. പത്മപുരാണത്തിൽ പറയുന്നത് എന്താണ്? എല്ലാ പാപങ്ങളും മാറും. ഒരു തരത്തിൽ രണ്ടും ഒന്ന് തന്നെ. അപ്പൊ സ്മരണം എന്ന് പറയുന്നത് എന്താണ്? മനസ്സില് ഭഗവാനെ ഏത് സമയത്തും ഓർമ്മിക്കാം, ആ ബന്ധം സുദൃഢമാക്കാം. അതിനെയാണ് സ്മരണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചോളൂ. ധ്യാനം ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെക്കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യവരിപ്പിക്കുക എന്നാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവിക്തതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെക്കുറിച്ച് നൃസിംഹ പുരാണത്തിൽ ഒരു പ്രസ്താവനയുണ്ട്. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിനു പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്നും മുക്തനാവാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. വായിക്കണോ പ്രഭുജി? ഹരേ കൃഷ്ണ. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു: കൃഷ്ണാവബോധത്തിൽ നിരതരും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. പാപവിമുക്തരാകാതെ ദൈവരാജ്യത്തിൽ ആർക്കും പ്രവേശനമില്ലെന്നർത്ഥം. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, ലീലാവിലാസങ്ങൾ തുടങ്ങിയവയുടെ ധ്യാനത്തിലൂടെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങൾ ഒഴിവാക്കാം. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണതോ ഭഗവാന്റെ
ഹരേഷ് എന്താ കഴിഞ്ഞോട്ടെ, പറ്റേ ഇതൊന്ന് പറഞ്ഞോട്ടെ. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്നത് തീർച്ച. അപ്പൊ ഇതില് ധ്യാനത്തെ പറ്റി പറയുന്നതാണ്. അപ്പൊ ചെറിയൊരു വ്യത്യാസം, ഇത് ചിന്തയാണ്. മനസ്സിനെ, നമ്മുടെ ചിന്തകളും എന്താണ് ഭഗവാനിൽ അർപ്പിക്കുക. അവിടെ എത്തുമ്പോഴാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ രൂപം, ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിന് വ്യാപരിപ്പിക്കുക. ഇതാണ് ധ്യാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അന്നത് നിർവിക്തയോ ശൂന്യതയോ അല്ല. അപ്പൊ അത് നമ്മള് വെറുതെ നമ്മളെ ചിന്തയെ, നമ്മളെ വ്യക്തിഗത ബ്രഹ്മം ആ എല്ലാ അവസ്ഥയിലേക്കും നമുക്ക് ഉയർത്താൻ പറ്റില്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ധ്യാനിക്കുക. വിഷ്ണു രൂപത്തെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള വിഷ്ണുവിനെ ധ്യാനിക്കാനാണ് പറഞ്ഞത്. നമ്മളെ ചിന്തയെ കംപ്ലീറ്റ് ഭഗവാനിലേക്ക് കൊണ്ടുപോകുക എന്നാണ് പറയുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അതിന്റെ ഒരേ പുരാണങ്ങളെ പറ്റി പറഞ്ഞു. ഒന്ന് നരസിംഹ പുരാണത്തിൽ പറയുന്നത്, അവിടെ പറയുന്നത് ഭഗവത് പാതാരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയം. പിന്നെ ഒരേ പുരാണങ്ങൾ പറ്റി പറയും എന്താണ് ധ്യാനം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാണ്. അതിൽ നരസിംഹ പുരാണത്തിൽ പറഞ്ഞ ഭഗവത് പാതാരങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ അനുഖ ദുഃഖങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ സുഖവും ദുഃഖം അല്ലാതെ ഇന്ന് കിട്ടാം. നമുക്കറിയണ രണ്ട് കാര്യമുള്ളൂ ശരിക്കും, ഒന്നില്ല സുഖം അല്ലെങ്കിൽ ദുഃഖം. ഇത് രണ്ടല്ലാത്ത ഒരവസ്ഥയാണ് അതീന്ദ്രിയ അവസ്ഥ. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങൾ ദുഷ്ഫലം നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അപ്പൊ എന്താണ് ഇതില് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താണ്, നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ കൂടിയും നമുക്ക് മുക്തനാവാൻ സാധിക്കും എന്ന് അവിടെ പറഞ്ഞിട്ടുള്ള നരസിംഹ പുരാണത്തില് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുരാണങ്ങൾ ഒരേ പുരാണങ്ങൾ കോട്ട് ചെയ്ത് പറയാണ്. അപ്പൊ അടുത്തത് വിഷ്ണു പുരാണത്തിൽ പറയാണ്. വിഷ്ണു പുരാണത്തിൽ പറയുന്നത് എന്താണ്, കൃഷ്ണ പോലെ നിരന്തരവും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളാൽ സ്മരിക്കപ്പെട്ടവരുമായവർ പാപങ്ങളുടെ പരിണാമ ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യതായിത്തീരുന്നു. വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്ന കുറെ പുരാണങ്ങളുണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോ 18 പുരാണങ്ങൾ 18 ഉപപുരാണങ്ങളാണ് ജനറൽ ആയിട്ട് പറയാം. അപ്പൊ അതിൽ വരുന്ന എല്ലാ പുരാണങ്ങളിലും പറയാവുന്ന എല്ലാ പുരാണങ്ങളിലും ലാസ്റ്റ് എന്താ പറയണത്, ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ ധ്യാനിക്കണം, ഭഗവാനെ സ്മരിക്കണം, ഭഗവാനെ ശ്രവിക്കണം. ഇത് തന്നെയാണ് മാക്സിമം പുരാണങ്ങളിൽ ഭഗവാനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതാണ്. അപ്പൊ ഓരോ പുരാണങ്ങൾ ആത്മീയമായിട്ടുള്ള ഏത് ഗ്രന്ഥങ്ങളിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഭഗവാനെ സ്മരിക്കണം, അല്ലെങ്കിൽ ഭഗവാനെ ധ്യാനിക്കണം, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം, ഭഗവാനെ കീർത്തിക്കണം എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. പിന്നെ ക്രീഡാദാനം പത്മപുരാണത്തിൽ പറയുന്നത്, പത്മപുരാണത്തിന് ഭഗവാന്റെ കൃത്യമായ ലീലാവിലാസത്തെക്കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനായി തീരുമെന്ന് തീർച്ച. അപ്പൊ ഭഗവാന്റെ ലീലകളെ പറ്റി ചിന്തിക്കുക. ഭഗവാൻ പല ലീലകൾ നടന്നിട്ടുണ്ട് അല്ലെ. ആ ലീലകള് അതില് ആനന്ദം കിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ലീലകൾ, ഭഗവാന്റെ ചെറുപ്പകാലത്തുള്ള ലീലകളൊക്കെ, അതാണ് നമ്മള് ആ ലീലകളൊക്കെ നമുക്ക് കേൾക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ അതിനെപ്പറ്റി ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചിട്ടാണ് വലിയ വലിയ ഗുരുക്കന്മാര് അല്ല ആചാര്യന്മാര് അതിനെപ്പറ്റിയൊക്കെ പലതും. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഭഗവാൻ ചിന്തിക്കാണ് ഭഗവാന്റെ കാല് മധുരാണെന്ന് നോക്കുന്നത്. അപ്പൊ അങ്ങനത്തെ രീതിയിലുള്ള ചിന്തകൾ പോകും നമ്മളെ ഭഗവാനെ പറ്റിയുള്ള പല പല ലീലകൾ പറയുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ പറഞ്ഞാണ് ഭഗവാൻ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഏറ്റവും പിതാവ്, ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ്. പക്ഷെ ഭഗവാന് കുട്ടികളായിട്ടുള്ള ആ ലീല ആസ്വദിക്കണം. അപ്പൊ ചങ്ങാതിമാരായിട്ടുള്ള ലീല ആസ്വദിക്കാൻ വേണ്ടി എന്താണ് ഭഗവാൻ ആ ലീല ചെയ്യാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഭഗവാൻ ഏറ്റവും ഉയർന്ന രാജാവിനെ പോലുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് സുഹൃത്തുക്കൾ പെരുമാറുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ഭഗവാൻ എന്താണ് ഒരു ബാലലീല കാണിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഭഗവാന്റെ കൂട്ടുകാരന്മാര് അവരെന്താണ് ഭഗവാന്റെ മുകളിൽ കയറിയിരിക്കും, ഭഗവാനായിട്ട് കളിക്കും അല്ലെ. ആ ഒരു ആനന്ദം ആര് അനുഭവിക്കുന്നുണ്ട്, ഭഗവാൻ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ആനന്ദം ഭഗവാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി എന്ത് ചിന്തിക്കണം എന്നാണ് പറയുന്നത് നമ്മള്. പിന്നെ അടുത്തത് സേവാദാനം, അതായത് ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ പറയുന്ന കാര്യമാണത്. അതിലെന്താണ്, ഒരു ബ്രാഹ്മണൻ മാനസ പൂജാക്രമത്തിൽ ഒരു ദിവസം പാൽപായസം ഉണ്ടാക്കാൻ ഭഗവാന് നിവേദിച്ചു. പാൽപായസം നിവേദിക്കുന്ന മുൻപേ അതിന്റെ ചൂട് കുറഞ്ഞു എന്ന് നോക്കുവാൻ വിരൽ കൊണ്ട് പാത്രം തൊട്ട് നോക്കി. അപ്പോൾ കൈ പൊള്ളി.
ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യദേവകളും സഹവാസ വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാനെ സാങ്കല്പികമായി അർപ്പിക്കുന്ന നിവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നും അതിന് ഉദ്ദിഷ്ട ഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മനസ്സുകൊണ്ട് ഭഗവാന് നിവേദ്യം ഉണ്ടാക്കിയാണ്. അപ്പൊ ഭഗവാന് അത് കഥ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവും. ഒരു സെക്കൻഡ്. ഓക്കെ ഇതിലുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അതായത് കഥ ഇത്രേ ഉള്ളൂ. ബ്രാഹ്മണൻ എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് കുളിച്ച് ശുദ്ധമായിട്ട് ഇരുന്നിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ആലോചിച്ച് ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി, പാൽപ്പായസം ഉണ്ടാക്കി നിവേദിക്കണ പോലെ ഇങ്ങനെ മനസ്സിൽ കാണാണ്. അപ്പൊ എല്ലാ പ്രാവശ്യം എല്ലാ ദിവസങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രാഹ്മണന് ഒരു ദിവസം തോന്നാണ് ഈ പായസത്തിന് ചൂട് കുറഞ്ഞു എന്ന്. അങ്ങനെ കൈ തൊട്ട് നോക്കുമ്പോഴാണ് അത് പൊള്ളണ പോലെ. അപ്പൊ മനസ്സുകൊണ്ടും നമ്മൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ എന്താണ്, നമുക്ക് മനസ്സുകൊണ്ട് ഭഗവാന് അർപ്പിക്കാം, അത് ഭഗവാൻ സ്വീകരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ഭഗവാൻ സ്വീകരിക്കുകയും പിന്നെ ആ വ്യക്തനെ ഭഗവാന്റെ സന്തത സഹചര്യായിട്ട് മാറ്റുകയും ചെയ്യും എന്ന് പറയണം. അപ്പൊ നമുക്ക് ഫിസിക്കലായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് ചെയ്താലും അത് ഭഗവാൻ അംഗീകരിക്കും, അത് ഭഗവാൻ സ്വീകരിക്കും എന്ന് പറയിച്ചു തരുന്നതാണ് ഈ കഥ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ കഥ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സമയം ഒന്ന് വായിച്ചു വെക്കാൻ വേണ്ടി. കഥ ഇത്ര ഉള്ളു, സാരാംശം ഞാൻ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഇത്ര പറഞ്ഞതിൽ സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. 3 പറഞ്ഞിരുന്ന പോയിന്റ്സില് ഇല്ല പ്രഭു. ഇല്ല അല്ലേ? ഹരേ കൃഷ്ണ. പ്രഭു, ധ്യാനം ഉൾപ്പെടുന്ന തന്നെയല്ല ജപം? ജപത്തില് 3 കാര്യം നടക്കുന്നുണ്ട്. ജപത്തില് നമ്മള് എന്താ ചെയ്യുന്നുണ്ട്? ശ്രവണ കീർത്തന സ്മരണം. അപ്പൊ ധ്യാനം എന്ന് പറയുമ്പോ സ്മരണത്തിൽ തന്നെ നമ്മളെ ചിന്തകളടക്കം പിന്നെ കൊണ്ടുപോവാതിരിക്കും. നമ്മള് സിമ്പിളായിട്ട് ചിന്ത അതിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മള് ധ്യാനിക്കുമ്പോഴുള്ള സംഭവം സ്മരണവും ധ്യാനം എന്ന് പറയുമ്പോ അത് കണ്ടിന്യൂഷൻ ആണ്. ധ്യാനിക്കാൻ പറയുമ്പോ സ്മരണം എന്ന് പറഞ്ഞാൽ 1 സെക്കൻഡ് മതി അല്ലേ? മനസ്സിലായില്ലേ? മനസ്സിലായി. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്തത് അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങള്. 11ാമത്തെ അധ്യായാണ്. നമ്മ അതീന്ദ്രിയ സേവനം, ഭഗവാന് സേവനം ചെയ്യാന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ആ സേവനം എങ്ങനെയൊക്കെ ചെയ്യാം എന്നാണ് ഇതിൽ പറയുന്നത്. ഭഗവാന് സേവനം പല രീതിയിൽ നമുക്ക് ചെയ്യാം. നമ്മൾ പറയാലോ എത്ര തരത്തിലുള്ള സേവനം നമ്മൾ പഠിച്ചിട്ടുള്ളത്? ശ്രവണ കീർത്തന സ്മരണ പാദസേവന അർച്ചന വന്ദന ആത്മനിവേദന അല്ലെ? അപ്പൊ അതില് നമ്മൾ എന്താണ് 3 നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പഠിച്ച് അല്ലെ? കഴിഞ്ഞപ്പോ തന്നെ പഠിച്ചു ശ്രവണ കീർത്തന സ്മരണം അല്ലെ? ഇനി വരും പാദസേവന അർച്ചന വന്ദനം ദാസം. ഇപ്പൊ ഇനി അടുത്തത് പറയുമ്പോൾ ദാസഭാവത്തെ പറ്റി പറയാണ്. ഭക്തിയുത സേവനം ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിൽ നമ്മൾ 3 പഠിച്ചു, ശ്രവണ കീർത്തന സ്മരണം. പിന്നെ അടുത്തത് വരുന്നത് എന്താണ്? പാദസേവന അർച്ചന വന്ദനം. അപ്പൊ അതിൽ ദാസ്യാണ് ഇതിൽ പറയുന്നത്. ദാസഭാവത്തെ പറ്റിയാണ് പറയുന്നത്. ദാസഭാവം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാലോ ആരാണ് ദാസഭാവത്തിലുള്ളത്? ഹനുമാൻ സ്വാമി അല്ലെ? ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇതൊന്ന് വായിച്ചോളൂ. ദാസഭാവത്തിന്റെ കാര്യം വായിച്ചോളൂ. വായിക്കട്ടെ പ്രഭു. അധ്യായം 11. അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. ദാസഭാവം. കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ദാസഭാവം എന്ന് കർമ്മികൾ പറയും. എന്നാൽ രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം. വർണ്ണാശ്രമ ധർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവരെല്ലാം ഭക്തന്മാരായി കണക്കാക്കപ്പെടുന്നുവെന്ന് സ്കന്ദപുരാണം പറയുന്നു. എന്നാൽ ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തർ എന്നാണ് വിളിക്കുന്നത്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല. എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു.
അത്തരം അഭിലാഷങ്ങളൊന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായി ഗണിക്കും. ഭൗതിക ലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ബദ്ധാത്മാക്കൾ എല്ലാം തന്നെ ഭൗതിക ലോകത്തെ അടക്കി ഭരിക്കാൻ ഇച്ഛിക്കുന്നവരാണ്. വർണ്ണാശ്രമ സമ്പ്രദായവും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും ബദ്ധാത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹമനുസരിച്ച് ഇന്ദ്രിയ സംതൃപ്തനം നടത്താനും പാകത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അവർ പതുക്കെ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. വർണ്ണം, ആശ്രമം എന്നീ രണ്ട് ഘടനകളും അനുസരിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള ധർമ്മങ്ങൾ അനുസരിച്ച് കൃഷ്ണാബോധത്തിൽ ഭക്തി സേവനത്തിന്റെ ധാരയിൽ വരുന്ന പല പ്രവർത്തനങ്ങളുമുണ്ട്. ഗൃഹസ്ഥ ഭക്തന്മാർ വൈദിക അനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളോടൊപ്പം ഭക്തി സേവനവും അംഗീകരിക്കുന്നു. കാരണം രണ്ടും കൃഷ്ണനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഗൃഹസ്ഥ ഭക്തന്മാർ വൈദികാചാരമനുസരിച്ചുള്ള കർമ്മങ്ങൾ നടത്തുന്നു. അവരങ്ങനെ ചെയ്യുന്നത് കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുന്നതിനാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭക്തിയുത സേവനമാണ്. ഹരേഷ്ണ പ്രഭു, ഇനി വായിക്കട്ടെ. മതി ഹരേഷ്ണ. അപ്പൊ ദാസഭാവം എന്ന് പറയുമ്പോ ക്ലിയർ ആയിട്ട് പറയുന്നതാണ് കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുക ഒന്ന്. പിന്നെ വേറൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനം. ഇത് രണ്ടും ദാസഭാവത്തിലാണ് വരുന്നത്. അതായത് വേറൊരു ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞ സകാമ നിഷ്കാമ കർമ്മങ്ങൾ, ഇത് രണ്ടാണ് ഇതിൽ വരുമ്പോ. അപ്പൊ സകാമം എന്ന് പറയുമ്പോ കർമ്മികൾ പറയുന്ന ദാസഭാവം, എല്ലാ കർമ്മങ്ങളും ഭഗവാനെ അർപ്പിക്കുക എന്നുള്ളത്. അടുത്തത് എന്താണ്? സദാസമയവും ഭഗവാനെ സേവനം ചെയ്യാം, ദാസഭാവം. അപ്പൊ എന്താണ് രണ്ടാമത്തേത്? എന്താണ്? അവൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആനന്ദം കണ്ടെത്താണ്. ആ ദാസഭാവത്തിൽ ഹനുമാൻ സ്വാമിനെ എടുക്കാം, സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ. ഹനുമാൻ സ്വാമി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? അത് ഭഗവാന് വേണ്ടിയാണ്, അല്ലെ? അതില് ഹനുമാൻ സ്വാമി ആനന്ദം കൈക്കൊള്ളുന്നുണ്ട്, അല്ലേ? ഒരേ പ്രവൃത്തി ചെയ്യുമ്പോഴും, അല്ലെ? ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആനന്ദം ലഭിക്കുന്നുണ്ട്. കിട്ടുന്നത് മുഴുവനും ഭഗവാന് ചെയ്യണതിൽ മുഴുവൻ ആനന്ദം ലഭിക്കുക. അതാണ് ശരിക്കും ദാസഭാവം എന്ന് പറയുന്നത്. ഏത്? ദാസത്തിൽ, അതായത് ഞാൻ എന്തായ യജമാനന് വേണ്ടി ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കാം എന്നാണ് പറഞ്ഞത്. പിന്നെ വർണ്ണാശ്രമ ധർമ്മങ്ങൾ ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവരെല്ലാം ഭക്തന്മാരെ കണക്കാക്കപ്പെടുന്ന സ്കന്ദപുരാണം പറയുന്നു. വർണ്ണാശ്രമ തത്വങ്ങൾ അത് നമ്മൾ പറഞ്ഞില്ല, ഭക്തന്മാർക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൽ പറഞ്ഞിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നവരായിരിക്കും ഭക്തന്മാരായിരിക്കും, അല്ലാത്തവര് ഇതിലേക്ക് കടക്കൂല. പക്ഷെ എന്നാൽ ഭഗവാന് പ്രത്യക്ഷമായി സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാര് ഭാഗവതന്മാർ. പ്രത്യക്ഷം എന്ന് പറയുമ്പോൾ സിസ്റ്റം ഇല്ലാതെ, അതാണ് അവിടെ പ്രത്യേകത. മറ്റേതൊരു സിസ്റ്റത്തിലൂടെ പോവാണ്, ഇത് സിസ്റ്റം ഇല്ലാതെ. എപ്പോ സിസ്റ്റം ഇല്ലാതെ ആവശ്യം വരുന്നത്? നമ്മൾ അത്ര ആഗ്രഹിച്ചു വന്നു കഴിഞ്ഞാൽ സിസ്റ്റം ഇല്ല. പെട്ടെന്ന് മനസ്സിലാക്കാം. അതായത് നമ്മളെ വീട്ടില് ഒരു ഗസ്റ്റ് വരുന്നത്, ഫസ്റ്റ് വരുമ്പോൾ എന്താണ് അവരോട് നമുക്ക് കുറെ ഫോർമാലിറ്റീസ് നമുക്കറിയാം, നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ. അപ്പൊ ഒരു ഫോർമാലിറ്റീസ് കാണിച്ചിട്ടാണ് അവരെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാം, അല്ലെ? അത് ഫസ്റ്റ് ലെവൽ, അതാണ് വർണ്ണാശ്രമം. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മളായിട്ട് നന്നായിട്ട് പരിചയപ്പെട്ട് നല്ല രീതിയാകുമ്പോൾ നമ്മളെ വീട്ടിലത്തെ അംഗമായിട്ട് മാറുക വ്യക്തി. അതാണ് രണ്ടാമത്തെ സെക്ഷൻ. അതാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടും എന്താണ്? ഒന്ന് തന്നെയാണ്. പക്ഷെ രണ്ടാമത്തെ വരുമ്പോൾ എന്താണ്? അതിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ അതിന് പറഞ്ഞു വർണ്ണാശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമാനുഷ്ഠിക്കുന്ന കർമാനുഷ്ഠിക്കുന്ന ശുദ്ധ ഭക്തരല്ല, എന്നാൽ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവർ ഭക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഫസ്റ്റ് ലെവല്, അതായത് എല്ലാ കർമ്മങ്ങളും ഭഗവാനെ അർപ്പിച്ചിരുന്ന് ചെയ്യണത് അവര്. തത്തമസി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് അറിയാം വിട്ടുകയാണ്. അപ്പോ പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാല് നൈസർഗികമായിട്ട് നമ്മൾ അറിയാതെ തന്നെ അഭിലാഷങ്ങളൊന്നുമില്ലാതെ ഭാവപ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായ സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ അവരെ ഭക്തന്മാരായിട്ട് കണക്കാക്കും. അപ്പൊ ഭക്തന്മാരും ഏത് ഈ വർണ്ണാശ്രമങ്ങളിലുള്ള വ്യക്തികളും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. നൈസർഗികമായിട്ട് എപ്പോഴാ വരാ? നമുക്ക് അതില് ആനന്ദം കണ്ടെത്തുമ്പോൾ നൈസർഗ്യം വരുള്ളൂ, അല്ലെ? ഒരു നന്നായിട്ട് പാട്ട് പാടുന്ന വ്യക്തി പാട്ട് ആസ്വദിക്കുന്നുണ്ടാവും, അപ്പോഴും അവന്റെ പരിപൂർണമായിട്ട് പാട്ട് വരുള്ളൂ. ഇത് തന്നെയാണ് ഭക്തിയിലും അങ്ങനെ വരുന്ന. നൈസർഗികമായി പ്രവർത്തിക്കുന്നവരെ ഭക്തന്മാരായിട്ട് കണക്കാക്കാം. പിന്നെ സാധാരണ രീതിയിൽ ഭൗതിക ലോകം പുലർത്തുന്ന, ഭൗതിക ലോകത്തിൽ നിൽക്കുന്ന എല്ലാവരും എന്താണ്? ശരിക്കും
ഈ ലോകത്തെ അടക്കി ഭരിക്കുക അല്ലെ. നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് വരണം, ഞാനാണ്, അങ്ങനത്തെ ഒരു ചിന്താഗതി. അതിന്റെ കാരണം എന്താ? ഞാൻ അങ്ങോട്ട് ചോദിക്കണം. നമ്മളെ ചിന്താഗതി എന്താണ്? എന്നെ എല്ലാവരും പുകഴ്ത്തണം അല്ലെ, ജനറൽ ആയിട്ട് പറയണം. നമ്മളിപ്പോ നമ്മളെ ഭക്തിയൊക്കെ വിട്ടിട്ട് ജനറൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ എന്താണ്? എല്ലാവരും ഞാനാണ് നല്ലതെന്ന് പറയണം അല്ലെ. അങ്ങനെയല്ല നമ്മൾ. അതിന്റെ കാരണം എന്തായിരിക്കും? നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം നിത്യാഹങ്കാരാണോ പ്രഭുജി? എന്താ? നിത്യാഹങ്കാരാണോ? നിത്യാഹങ്കാരമല്ല. സ്വാർത്ഥ മനോഭാവം. എന്താ? സ്വാർത്ഥ മനോഭാവമാണ്. നിത്യാഹങ്കാരം സ്വാർത്ഥ മനോഭാവം ഒക്കെ ഉണ്ട്, അതിലൊക്കെ ശരിയാണ്. പക്ഷെ കറക്റ്റ് ആയിട്ട് പോയിന്റ് അതല്ല. എന്തുകൊണ്ട് നമുക്ക് നമ്മളെല്ലാവരും സന്തോഷിപ്പിക്കണം എന്നുള്ള ചിന്താഗതി നമുക്ക് വരുന്നതിന്റെ കാരണം എന്താണ്? ഞാനാണെന്നുള്ള ഭാവം. ഞാനാണെന്നുള്ള ഭാവം. ഞാനാണെന്നുള്ള ഭാവം നമുക്ക് എവിടെ നിന്നാ കിട്ടുന്നത്? അത് ഞാൻ പറയാം ഒന്നുകൂടെ. അതായത് നമ്മൾ ആരെ ഭാഗമാണ്? നമ്മൾ ആരെ ഭാഗമാണ്? ഭഗവാന്റെ ഭാഗം. ഭഗവാന്റെ ഭാഗം. ഭഗവാന്റെ അംശം. ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അംശമായത് കാരണം കൊണ്ട് നമ്മൾ ഏത് സമയവും നമ്മൾ ആനന്ദത്തിലാണ് അല്ലേ. നമ്മൾ ഇവിടെ വരുമ്പോൾ എന്താണ്? നമുക്ക് ആനന്ദം കിട്ടുന്നില്ല. മനസ്സിലായില്ലേ? അത് കാരണം കൊണ്ട് ആ ആനന്ദം നമ്മൾ എല്ലാവരും ആഗ്രഹിക്കും. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ സംഭവം വരുന്നത്. എല്ലാവരും നമ്മളെ എന്ത് ചെയ്യണം? നമ്മളെ സന്തോഷിപ്പിക്കുന്ന ചിന്ത. കാരണം ഭഗവാൻ സച്ചിദാനന്ദനാണ്. അപ്പൊ നമ്മളും സച്ചിദാനന്ദനാണ് അല്ലെ. നമ്മുടെ ആത്മാവും ഭഗവാന്റെ അംശമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ സച്ചിദാനന്ദനാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സച്ചിദാനന്ദനാണ്. അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നന്നായിട്ട് വളരുന്ന ഒരു കുട്ടി, എല്ലാതും കിട്ടി വളരുന്ന ഒരു കുട്ടി, അവനൊരു പുറത്തേക്ക് പോയി, അവൻ അപ്പോഴും എന്താ ആഗ്രഹിക്കും? അവന് അതേപോലത്തെ കാര്യം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കും. മനസ്സിലായില്ലേ? അവൻ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞവൻ എല്ലാതും കിട്ടി, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനത് കിട്ടാത്ത ആരുണ്ട്, അവൻ എല്ലാവരോടും പറയും എനിക്ക് തരാൻ പറയും. അതാണ് നമ്മള് ഭൗതിക ലോകത്തില് നമുക്ക് ഈ ആഗ്രഹങ്ങളുടെ കാരണം. അത് നമുക്ക് എന്ന് മനസ്സിലാവണം? നമ്മൾ തിരിച്ച് നമ്മളെ സ്വഗൃഹത്തിലേക്ക് പോകണം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് തിരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വിഷയങ്ങളും കിട്ടും. അല്ലാത്തടത്തോളം കാലം നമ്മൾ ഈ ചെറിയ കുട്ടി പുറത്തിറങ്ങിയ പോലെ നമ്മൾ ഇങ്ങനെ അന്വേഷിച്ചു എല്ലാതും എനിക്ക് വേണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. കാരണം ഞാൻ അത്രയും കിട്ടിയിരുന്ന ഒരു കുട്ടിയാണ്, ഞാൻ പുറത്തിറങ്ങുമ്പോൾ എനിക്കത് കിട്ടുന്നില്ല. അപ്പൊ എല്ലാവരും നമ്മളെ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കും. അതാണ് സംഭവിക്കുന്നത്. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, അതാണ് വർണ്ണാശ്രമ തത്വങ്ങൾ പറഞ്ഞത്. വർണ്ണാശ്രമ തത്വത്തിൽ ഒറ്റയടിക്ക് നമുക്ക് ഇതിലേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കയറാൻ പറ്റില്ല വീട്ടിലേക്ക്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളതാണ് വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ അത് പരിപൂർണമല്ല. അതില് നമ്മുടെ കർമ്മങ്ങളെ ഭഗവാൻ അർപ്പിക്കാനാണ് പറയുന്നത്. പക്ഷെ ആ കർമ്മങ്ങൾ അർപ്പിച്ചാലും അതിൽ ആനന്ദം കിട്ടണമെന്നില്ല. ആനന്ദം കിട്ടിയപ്പോഴാണ് നമ്മളെ കർമ്മങ്ങളിൽ നമ്മള് ഭഗവാൻ അർപ്പിക്കുന്ന സമയത്ത് നമ്മൾക്ക് ആനന്ദം ലഭിച്ചുകൊണ്ടിരിക്കും. അവിടെ എത്തണം, അപ്പോഴോ ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറയാം. പിന്നെ വർണ്ണാശ്രമ പിന്നെ രൂപഗോസ്വാമിയെ പോലെയുള്ള വൈഷ്ണവാചാര്യരുടെ അഭിപ്രായം ഏതെങ്കിലും തരത്തിൽ ഭഗവത് സേവനമാണ് ദാസഭാവം. ഭഗവത് സേവനത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടും, അതാണ് ദാസഭാവം. സ്കന്ദപുരാണം വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല. എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തരായി കണക്കാക്കുന്നു. ശുദ്ധ ഭക്തരല്ല, പക്ഷെ ഭക്തരാണ്. കാരണം അവന്റെ എല്ലാതും ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട്. അത്തരം അഭിലാഷങ്ങൾ ഒന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുന്നവരെ അവരെ ശുദ്ധ ഭക്തരായിട്ട് കണക്കാക്കും. അപ്പൊ ഭക്തരും ശുദ്ധ ഭക്തരും തമ്മിലുള്ള വ്യത്യാസം. ഭക്തരെന്ന് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് 100 രൂപ ഇട്ടാലും അത് 100 രൂപ ഭഗവാൻ കൊണ്ട് കൊടുക്കാം. അതാണ് ഏത് പറഞ്ഞു ഭക്തരെന്ന് പറയുന്നത്. പക്ഷെ ശുദ്ധ ഭക്തരല്ല. മറ്റേതെന്താണ്? ഭഗവത് പ്രേമ നൈസർഗികമായിട്ട് നമുക്കുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ്? അവരെയാണ് ശുദ്ധ ഭക്തർ എന്ന് മനസ്സിലാക്കുക. ഇത് ക്ലിയർ ആയ? ഭക്തരും ശുദ്ധ ഭക്തരും തമ്മിലുള്ള വ്യത്യാസം വല്ല സംശയം ഉണ്ട് അതില്?
ഒന്നുകൂടെ പറഞ്ഞാൽ പ്രഭുജി ആ രണ്ടാമത്തത്, അതായത് ശുദ്ധഭക്തര് എങ്ങനെയാന്ന്? ശുദ്ധഭക്തരുന്ന് നൈസർഗികമായി പ്രവർത്തിക്കുക, അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇതാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മ ഒരാളെ സ്നേഹിക്കണം എന്നയിക്കാം. ഇപ്പൊ പെട്ടെന്ന് മനസ്സിലാക്കണം, നമ്മൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യണം. കമ്പനിയിൽ ജോലി ചെയ്യുന്ന കമ്പനി ഓണർക്ക് വേണ്ടിയാണ് നമ്മൾ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്, അല്ലെ? നമുക്ക് ശമ്പളം കിട്ടും, അല്ലെ? അതാണ് ഫസ്റ്റ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശമ്പളം തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആ കമ്പനി ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടാമത്തെ. അത് നൈസർഗികമാണ്, നമുക്ക് അതിൽ ആനന്ദം ലഭിക്കണം. മനസ്സിലായി? മറ്റേത് കർമ്മം, നമുക്ക് ബലം, കർമ്മം അവർക്ക് കൊടുക്കണം. ആ കമ്പനി ഓണർക്ക് കൊടുക്കണം. കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിന്ന് നമുക്ക് വീണ്ടും പറയാൻ പറ്റില്ല. നമ്മൾ ആ കമ്പനിയിൽ ചെയ്തിട്ട് ആ പൈസ കമ്പനി ഓർഡർക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണ്. മനസ്സിലായില്ലേ? അതില് അധികം ആനന്ദം കിട്ടില്ല അല്ലെ പ്രഭുജി? അവിടെ ആനന്ദില്ല. കർമ്മബലം കിട്ടും നമുക്ക്, അത് നമ്മള് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കണം, ഭഗവാന് കൊടുക്കണം. കർമ്മബലം എടുക്കണ ആളാര് വേറെ മാറിപ്പോ, അത് ഭൗതികവാദിയായി. ഇപ്പൊ നമ്മളെ സേതനത്തിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന പൈസ കിട്ടും, അപ്പൊ നമ്മൾ ഭൗതികവാദിയായി. ആത്മീയതലം തിരിക്കുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാക്കുന്ന ലെവലിൽ എന്ന് പറയുമ്പോ ആ കമ്പനിയിൽ ജോലി ചെയ്തിട്ട് ആ കമ്പനിക്ക് തന്നെ, ആ കമ്പനിയുടെ ഓണർക്ക് തന്നെ പൈസ കൊടുക്കാം. കാരണം അതെന്താണ്? അതാണ് ആദ്യത്തെ ലെവല്, സകാമം. അവര് ഭക്തരാണ്. അപ്പൊ ഭഗവാനാണ് ഇത് എനിക്കെല്ലാം ചെയ്തത്, അത് കാരണമാണ് എനിക്ക് കിട്ടുന്നത് എല്ലാം മുഴുവനും ഭഗവാനും. അപ്പൊ അതെന്താണ്? ഭക്തര് തന്നെയാണ്. അടുത്തത് എന്താണ്? ആ ചെയ്യുമ്പോൾ, ആ കർമ്മം ചെയ്യുമ്പോഴും എനിക്ക് എന്താണ്? ആനന്ദം ലഭിക്കുകയാണ്. അപ്പോഴെന്താണ്? അത് നൈസർഗികമായി. അതൊരു ശുദ്ധഭക്തർ എന്ന് പറയും. അതെ, അങ്ങനത്തെ കാര്യം മനസ്സിലായില്ലെങ്കിൽ ചോദിച്ചാൽ മതി. ചില കാര്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ചില സംശയങ്ങൾ വരും. അത് ഓക്കെ. ഇനി ഒരു സംശയം ഉണ്ട്, വേറെ ആരും വേറെ സംശയം ഉണ്ട് ഇതില്? നമ്മളെ മെയിൻ പഠിക്കേണ്ട കാര്യങ്ങളാണ് സകാമ, നിഷ്കാമ. ഇത് ബേസിക് കാര്യങ്ങളാണ്. ഇത് ഭക്തിയിൽ വരുന്ന കാര്യങ്ങളാണ്. കർമ്മം ബലം എന്ന് പറയുമ്പോൾ ഭൗതികതയിൽ വരും, അത് വേറെ കാര്യം. ഇത് ഭക്തി തന്നെ എല്ലാതും ഭഗവാൻ അർപ്പിക്കണം. ഒന്ന്, ആ ഭക്തി തന്നെ ഭഗവാന് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ആനന്ദം കണ്ടെത്തും. അതാണ് എന്താണ്? നൈസർഗികം അല്ലെങ്കിൽ നിഷ്കാമം എന്ന് പറയുന്നത്. അങ്ങനെ ആനന്ദം കണ്ടെത്തുമ്പോഴാണ് അവരെ ശുദ്ധഭക്തർ എന്ന് പറയുന്നത്. നമ്മള് വർണ്ണാശ്രമ തത്വങ്ങളും പിന്തുടരുന്നില്ല, എന്താണ് കർമ്മബലവും ഭഗവാന് കൊടുക്കണില്ല. നമ്മളെന്താ, നമുക്ക് ആയ നൈസർഗികമായിട്ടുള്ള പ്രേമം ഭഗവാനോടില്ല. അപ്പൊ നമ്മൾ അതിനേലും താഴ്ന്നതാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളോട് പറയുന്നത് സിമ്പിളായിട്ട് ഭഗവാന്റെ നാമെങ്കിലും ജപിക്കാം. അത് നമുക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് അല്ലെ, എന്റെ ഗുരുനാഥൻ എന്നോട് അകപ്പാടെ പറഞ്ഞിട്ടുള്ള നാമം ജപിക്കാൻ മാത്രമാണ്. അതാണ് നമ്മുടെ ലെവല്. നമ്മള് വർണ്ണാശ്രമ കർമ്മ ആ കടമ്പ അതിലേക്ക് തന്നെ കടന്നിട്ടില്ല. നമ്മൾ പറയും നമ്മൾ ഗൃഹസ്ഥരാണോ, നമ്മൾ പറയില്ലേ, വാനപ്രസ്ഥം, ഗൃഹസ്ഥം, പിന്നെന്താണ് ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, സന്യാസം. നമ്മൾ ഏതാശ്രമത്തിലാണ്? ഗൃഹസ്ഥാശ്രമം. ഗൃഹസ്ഥാശ്രമാണോ നമ്മൾ പരിപൂർണമായിട്ട്? അല്ല. ഗൃഹസ്ഥർ എന്ന് പറയുമ്പോൾ അതിലുള്ള ഗുണം എന്താ വേണ്ടത്? അത് കുടുംബം നോക്കുന്നത് മാത്രമല്ല. ഗൃഹസ്ഥർ എന്ന് പറയുമ്പോ വൈദിക രീതിയിൽ ഗൃഹസ്ഥർ എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? വൈദിക ഗ്രന്ഥത്തിൽ പറഞ്ഞു വൈദിക രീതിയില് വൈദിക രീതിയിൽ ജീവിക്കുന്നവര് ഗൃഹസ്ഥര്. അപ്പോഴേ ഗൃഹസ്ഥരാവുള്ളൂ. വിവാഹം ചെയ്ത് വൈദിക രീതിയിൽ ജീവിക്കുമ്പോൾ, അപ്പൊ വൈദിക രീതിയിൽ ജീവിക്കുമ്പോൾ ഭഗവാൻ മുന്നിലുണ്ടാവും. അവരെയാണ് ഗൃഹസ്ഥർ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണ്? ഗൃഹമേധികൾ അല്ലെ? നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുക. നമ്മളെ ചുറ്റുപാട്, നമ്മളെ രാജ്യം, നമ്മുടെ സമൂഹം എന്ന് മാത്രം ചുറ്റിപ്പറ്റി ജീവിക്കുമ്പോൾ അവരെ ഗൃഹസ്ഥർ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മ ഗൃഹസ്ഥത്തിലേക്ക് കടന്നാലടക്കം നമുക്ക് എന്നൊരു ഭഗവാന് കിട്ടിയിട്ടില്ല. മനസ്സിലായ?
ഗൃഹസ്ഥത്തിലും കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിക്കുന്നുള്ളൂ. അടുത്ത ലെവലാണ് ശുദ്ധഭക്തൻ. ഹരേ കൃഷ്ണ. ക്ലിയർ ആയതില്? ഓക്കെ, അടുത്ത ശ്ലോകം അത് വായിച്ചോളൂ. അടുത്ത 102-ാമത്തെ പാരഗ്രാഫ്. 124 സുഹൃത്ഭാവത്തിന് മേളിലുള്ളല്ലേ ഭക്തിയുത സേവനത്തിൽ. അതെ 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 അതെ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യൻ എന്ന് ശ്രീല രൂപഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ള പ്രാരംഭകൻ ഐന്ദ്രിയ സംതൃപ്തനത്തിൽ ഏറെ തത്പരനായിരിക്കില്ല. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളിലുള്ള താല്പര്യം. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവനും കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും ഭഗവത് സേവനമാണ്. ഭഗവാൻ യജമാനനും കർമ്മി ഭൃത്യനും എന്ന നിലയിൽ ഈ ദാസഭാവം അതീന്ദ്രിയമാകുന്നത് എങ്ങനെയെന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. മനോവാക്കായങ്ങളെയാണ് സദാ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പിന്നെ അതിന് പ്രാരംഭ ലെവലിലുള്ളവർ പറയാണ്. പ്രാരംഭ ലെവലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഐന്ദ്രിയ സംതൃപ്തനത്തിന് ഏറെ തൽപരമായിരിക്കില്ല. ഭക്തിയിലേക്ക് നമുക്ക് ഭക്തി ആഗ്രഹിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികതയോടുള്ള ഇത് കുറയും. അതായത് നമ്മളെ രീതിയിൽ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിൽ വളരെയധികം നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനെ നടക്കുന്നവര് അധികം ഉള്ള ഡ്രസ്സുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ ഭൗതികതയിൽ നിന്ന് പതുക്കെ നമുക്ക് വലിച്ചിൽ തുടങ്ങും. അപ്പൊ ഭൗതികതയിൽ നിന്ന് വലിച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഭക്തിയിലേക്ക് നമ്മൾ ഉയർന്നു എന്നതിന്റെ അർത്ഥം. അതാണ് പറഞ്ഞത് ഭഗവത് പ്രേമത്തിൽ സ്ഫുരണമെങ്കിലുമുള്ള പ്രാരംഭകൻ ഐന്ദ്രിയ സംപ്രത്തനമെന്നതിൽ ഏറെ താല്പര്യനാകില്ല. വലിയ ബംഗ്ലാവ് എന്താണെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലർക്ക് കാർ വാങ്ങിക്കാനായിരിക്കും, ചിലർക്ക് പൈസ ഉണ്ടാക്കാനായിരിക്കും, ചിലർക്ക് കറങ്ങിയെടുക്കാനായിരിക്കും, ചിലർക്ക് കുടുംബബലത്തിൽ സംസാരിക്കാനായിരിക്കും. എന്ത് തന്നെയെങ്കിലും ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇതിൽ കുറവ് നമുക്ക് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ പ്രാരംഭ ഭക്തനാവന്റെ ഇതിലേക്ക് കടന്നു എന്നാ പറയുന്നത്. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? കുറഞ്ഞ പക്ഷെ അയാളുടെ ഭക്തിയുടെ അളവിനൊക്കെ താഴെ ആയിരിക്കും ഇന്ദ്രിയ സുഖങ്ങൾ എപ്പോഴും ഭക്തി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. എന്നാൽ അല്പമെങ്കിൽ അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തന ബലം മുഴുവനും കൃഷ്ണനെ സമർപ്പിക്കാൻ തയ്യാറാവണം. ഇത് ഭഗവത് സേവനമാണ്. അപ്പൊ നമുക്കുള്ള കാര്യങ്ങൾ ഉള്ളത് വെച്ചിട്ട് തന്നെ ഭഗവാന് സമർപ്പിക്കുക. അതാണ് നമ്മൾ പറഞ്ഞത്. നമുക്കറിയാം നമുക്ക് ഭക്തി കുറവാണ്, എന്നാലും നമ്മൾ എന്താണ് ഭഗവാന്റെ നാമം ജപിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പറഞ്ഞത്. ഭഗവാന് യജമാനും കർമ്മിയും ഭൃത്യനും തമ്മിൽ എന്ന നിലയിൽ എപ്പോഴും ഭഗവാനെ എന്താണ് ഉയർന്ന ലെവലത്തിലാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ ഭൃത്യനാണ്, ഭഗവാന്റെ ദാസനാണ്. ആ ലെവലിലേക്ക് കൊണ്ടുവരണം. അതാണ് ദാസഭാവം എന്ന് പറയുന്നത്. നമ്മ ഭഗവാന്റെ നിത്യദാസത്വമാണ് നമുക്കുള്ളത്. അത് നമ്മളിലേക്ക് കൊണ്ടുവരാം. ഈ ദാസഭാവം അതീന്ദ്രിയമാകുന്നതിനാണ് നാരദീയ പുരാണം പറയുന്നുണ്ട്. മനോകായ വികായങ്ങൾ കൊണ്ട് സദഭക്തിന് ഏർപ്പെടുന്നിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ ഭക്തി നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തിയായി കണക്കാക്കപ്പെടുന്നു. പിന്നെ അടുത്തെന്ന് പറയുന്നത് നമ്മള് അതീന്ദ്രിയ പുരാണത്തിൽ നാരദീയ പുരാണത്തിൽ പറയാണ്. നാരദീയ പുരാണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരി ഇതൊക്കെ കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ഏർപ്പെട്ടിരിക്കുന്നവർ അവരെന്താണ് ഭക്തി ഉത്സാഹം നേരിട്ട് നടത്തുന്നില്ലെങ്കിലും, അതായത് നമുക്ക് മനസ്സിലാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടാവും. ആ വ്യക്തിയും എന്താണ് വിമുക്തനായിരിക്കും. അതായത് അതിന് നമ്മൾ എപ്പോഴും പറയും നമുക്ക് ആരെ കണ്ടാലും ഭക്തനാണ് അല്ല എന്ന് നമുക്ക് മനസ്സിലാകില്ല. ഓരോരുത്തരുടെ ലെവല് വ്യത്യാസമായിരിക്കും. ഒരാൾ 99% ചെയ്തു വെച്ചിട്ടായിരിക്കും ഈ ജന്മത്തിൽ 100ാമത്തെ ശതമാനം ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ 2 ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ബാക്കി 98 നമ്മൾ ബാലൻസ് എടുക്കണം. അപ്പൊ നമ്മൾ രണ്ടുപേരും അവര് കുറച്ച് ചെയ്താൽ മതി, അവർക്ക് സ്പീഡ് കിട്ടും. നമ്മൾ എത്ര ചെയ്താലും നമുക്ക് സ്പീഡ് കിട്ടില്ല. നമ്മൾ അത് മനസ്സിലാക്കാം. ചിലവർക്ക് വളരെ പെട്ടെന്ന് ഉയർന്നു പോകും, കാരണം അത്രയും കാര്യങ്ങൾ അവര് ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊരു 5ാം ക്ലാസ്സിൽ ചേർന്നു. അപ്പൊ 5ാം ക്ലാസ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ എന്താണ്? അവന് പിന്നെ 1ാം ക്ലാസ് പഠിക്കണ്ട. പക്ഷെ നമ്മൾ 1ാം ക്ലാസ് ചേർന്നിട്ടുള്ളൂ. അപ്പൊ എന്താ? നമുക്ക് 1ാം ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും പഠിക്കണം. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ കാണുമ്പോ 5ഉം 1ഉം ഒരേപോലെ തോന്നും. അല്ല, 2ഉം 2ആണ്. അപ്പൊ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഭക്തിയുടെ ലെവല് വ്യത്യാസമായിരിക്കും. അത് നമ്മൾ വിഷമിക്കേണ്ട, നമ്മൾ പ്രവർത്തിക്കുക എന്നാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.
ഓക്കെ, ഇത് പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്ലിയർ ആയില്ലേ? ക്ലിയർ. അതെ, സുഹൃത്ത് ഭാവം സുഹൃത്ത് ഭാവം കൊണ്ട് എടുക്കാം അല്ലേ? വായിക്കാം സുഹൃത്ത് ഭാവം. വായിക്കട്ടെ പ്രഭു, ഞാൻ വായിക്കാം. സുഹൃത്താവം, സുഹൃത്താവം അല്ലേ പ്രഭു വായിക്കേണ്ടത്? അതെ അതെ അതെ. വായിക്കട്ടെ. സുഹൃത്ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ അന്തരംഗദാസനായി പ്രവർത്തിക്കുകയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ വിഭാഗം ഭഗവാന്റെ ശുഭാകാംക്ഷയായി പ്രവർത്തിക്കുന്നവരും. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അടിയന്തര വിധാനത്തിലെത്തും എന്നുള്ള ദൃഢബോധത്തോടെ അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളെയും ക്രമമായി പാലിക്കും. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സൗഹൃദം ഭഗവാന്റെ ശുഭാകാംക്ഷയായി തീരലാണ്. ഒരു ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാരഹസ്യം ജനങ്ങളിലെത്തിക്കുന്നവർ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതിൽ ജനറൽ ആയിട്ട് തന്നെ സുഹൃത്ത് ഭാവം, നമുക്കിപ്പോ സുഹൃത്ത് ഭാവം പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും അർജുനന്റെ കാര്യമാണ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സുഹൃത്ത് ഭാവത്തിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞത് ഭഗവാന്റെ അന്തരംഗ ദാസനായിട്ട് പ്രവർത്തിക്കുക, രണ്ടെന്ന് പറഞ്ഞത് ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുക. രണ്ടു തരം പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നുപോലെ തോന്നും, എന്നാലും വ്യത്യാസമുണ്ട്. അതില് ആദ്യത്തെ പറഞ്ഞ അന്തരംഗം, ഭഗവാന്റെ അന്തരംഗം അറിയാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുന്ന അവസ്ഥ. ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തിൽ അദ്ദേഹത്തിനെ സേവിക്കാനായി ചിലപ്പോൾ ഭക്തൻ ക്ഷേത്രത്തിൽ കിടക്കുന്നതായി കാണാറുണ്ട്. ഭക്തൻ ഈ സ്വഭാവത്തെ രാഗാനുഗമായി സ്വാത്മ പ്രചോദിതം സ്വീകരിക്കാവുന്നതാണ്. നിയാമക തട്ടങ്ങളനുസരിച്ച് ഒരാളും ക്ഷേത്രത്തിൽ കിടക്കാൻ പാടില്ലെങ്കിലും പരോപേക്ഷയില്ലാതെ ഭഗവത് പ്രേമം സുഹൃത്ത് ഭാവത്തിൽ ഭക്തി കൂട്ടത്തിൽ പെടുത്തിയിരിക്കുന്നു. അതായത് ഭഗവാന്റെ ഉള്ളില് എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥ, അങ്ങനത്തെ ഒരവസ്ഥ. അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും ആർക്ക്? അന്തരംഗ. അപ്പൊ മറ്റുള്ളവര് ഒരു സിസ്റ്റ് ഉണ്ടാവില്ല ആ വ്യക്തിക്ക്. അതെന്ന് പറഞ്ഞത് ക്ഷേത്രത്തിൽ കെടുക്കാൻ പാടില്ല, പക്ഷെ ആ വ്യക്തി ക്ഷേത്രത്തിൽ കെടുക്കും. അപ്പൊ ഭഗവാന് ചിലപ്പോ ഭഗവാന് എന്നും പാൽപ്പായസം ആയിരിക്കും കൊടുക്കാം, പക്ഷെ ആ വ്യക്തി പച്ചവെള്ളം കൊടുക്കും. അത് ഭഗവാൻ സ്വീകരിക്കും. ഭഗവാന് ആ സമയത്ത് പച്ചവെള്ളം കുടിക്കാനായിരിക്കും ഇഷ്ടം, പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് പാൽപ്പായസമാണ് കൊടുക്കുന്നത്. ആ അറിവുള്ള വ്യക്തിനാണ് പറഞ്ഞത്. ആ അറിവുക്ക് ഭഗവാൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്താണ്, ആ വ്യക്തിക്ക് ക്ഷേത്രത്തിൽ കെടുക്കാം. അതെന്ന് പറഞ്ഞാൽ അത്രയും ഭഗവാനായിട്ട് ഏറ്റവും അടുത്ത് ഉള്ളിലുള്ള കാര്യം, ഭഗവാന്റെ ഉള്ളിലുള്ള കാര്യം ശരിക്കും മനസ്സിലാക്കുന്ന അവസ്ഥ. അപ്പൊ എന്താണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കും. അതാണ് അന്തരംഗദാസൻ എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ ഉള്ളറിയുന്ന വ്യക്തി. രണ്ടെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കാം. കൃഷ്ണൻ എന്റെ ശുഭകാംക്ഷിയാണ്. മഹാഭാരതം ദ്രൗപദി പറയുന്നു, പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാൻ അത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തരം ക്ലേശങ്ങളും കഷ്ടതകളും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും അത്യന്തികമായി ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് ദ്രൗപദിക്ക് അറിയാമായിരുന്നു. ശുഭകാംക്ഷി ഭഗവാനിൽ വിശ്വസിക്കുകയാണ് സുഹൃത്ത് എന്ന നിലയിൽ. ആ സുഹൃത്ത് എന്നെ ചതിക്കില്ല, അത് സുഹൃത്ത് തന്നെയാണ്. ആ സുഹൃത്ത് എന്നെ ചതിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്നുണ്ട്. എന്ത്? എന്റെ ഏത് സമയത്തും എന്റെ കൂടെ ഉണ്ടാവും എന്ന് പറയുമ്പോ ശുഭകാംക്ഷി ആ അവസ്ഥ. അതാണ് അടുത്തത്. അടുത്തത് പറയുന്നത് ഞാൻ കൃഷ്ണൻ ശുഭകാംക്ഷിയാണ്. ഒരു ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാരഹസ്യം ജനങ്ങൾ എത്തിക്കുന്ന കൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമൂഹത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. മനസ്സിലായത്? നമ്മൾ പഠിച്ചാണ്, ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ള പോയിന്റാണ്. അപ്പൊ രണ്ട് കാര്യമാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഭഗവാന്റെ ഉള്ളിലുള്ളത് മുഴുവൻ എന്താണെന്ന് മനസ്സിലാവുക വ്യക്തിക്ക്. അതിനനുസരിച്ച് പ്രവർത്തിക്കാം. നമുക്ക് നമ്മളെ സിമ്പിളായിട്ട് അല്ലെ, നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടെന്ന് വയ്ക്കാം. നമ്മളെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു തരം സുഹൃത്തുക്കൾ നമ്മൾ ചിന്തിക്കുന്നതിന് മുന്നേ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുമായിരിക്കും. നമ്മളെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു വിഷമം വന്നു, നമ്മുടെ വിഷമം നമ്മൾ തന്നെ ചിന്തിക്കാം, അവൻ എങ്ങനെ അറിഞ്ഞെന്ന്, അതിനനുസരിച്ച് പ്രവർത്തിക്കാം. അതാണ് അന്തരംഗം ഭഗവാനാർ. അടുത്തൊരു വ്യക്തി സുഹൃത്ത് തന്നെയാണ്. നമുക്കൊരു ആവശ്യം വന്ന് നമുക്ക് വേണ്ടി അവൻ കാര്യങ്ങൾ ചെയ്തു തരും. അപ്പൊ
ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഉള്ളറിയാ, ഒരെണ്ണം എന്ന് പറഞ്ഞാൽ സഹായിക്കാം. അപ്പൊ എപ്പോഴും നമുക്ക് ആ സുഹൃത്തിനെ നമുക്ക് പിടിക്കാൻ പറ്റും. എന്ത് ചെയ്താലും അവൻ സഹായിക്കും എന്നുള്ള ഉറപ്പുള്ളത്, അതും സുഹൃത്ത് തന്നെയാണ്. മറ്റേ സുഹൃത്ത് എന്താണ്? അത് നമ്മുടെ ഉള്ളാണ്. ഇതാണ് ഇതിൽ പറഞ്ഞത്. രണ്ട് തരം, ഒന്ന് ദാസനായിട്ട് അന്തരംഗദാസൻ, ഒന്ന് ശുഭകാംക്ഷി. ഹരേ കൃഷ്ണ. നിർത്താം. നമുക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇത്രയും പറഞ്ഞതില്? ദാസഭാവം പറഞ്ഞു. ദാസഭാവത്തിനാണ് നമ്മള് എന്താ പറഞ്ഞത്? വർണ്ണാശ്രമങ്ങൾ അല്ലെ? വർണ്ണാശ്രമ കർമ്മങ്ങളും പിന്നെന്താണ്? ഒന്ന് നൈസർഗികമായിട്ട് ഭഗവാനെ ആരാധിക്കുക, രണ്ട് വർണ്ണാശ്രമ തത്വം അനുസരിച്ച് ആരാധിക്കുക. അതാണ് ദാസഭാവം. പിന്നെ അടുത്തത് പറഞ്ഞത് സുഹൃത് ഭാവം. സുഹൃത് ഭാവത്തിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് അന്തരംഗനാകാം, പിന്നെ ശുഭകാംക്ഷിയാകാം. ഭഗവാൻ എല്ലാതും ചെയ്തു തരും എന്നുള്ള ഉറപ്പ്. അപ്പൊ ഒരു സുഹൃത്ത്, നമ്മൾ ചില സുഹൃത്തുക്കൾ നമുക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള നമുക്ക് ആ സുഹൃത്തിനെ പറ്റിയുള്ള സുഹൃത്തിന്റെ മുകളിൽ അത്രയും വിശ്വാസം ഉണ്ടാവും. അതാണ് ശുഭകാംക്ഷ. മറ്റേത് അന്തരംഗണം. നമ്മൾ ഉള്ളിലുള്ളത് ആ സുഹൃത്തിന് അറിയാൻ പറ്റും. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ടൊന്നും ആവശ്യമില്ല. അപ്പൊ അങ്ങനെ വരുന്ന ഭക്തരെയാണ് രാഗാനുഗമായി ആത്മപ്രചോദിതം എന്ന് പറയുന്നത്. അവർക്ക് എന്താണ്? നിയമങ്ങൾ ബാധകമല്ല എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ പ്രഭുജി. എന്റെ അറ്റൻഡൻസ് 3 പ്രാവശ്യം ലിങ്ക് ഇട്ടിട്ട് അത് നെറ്റ് പോകായിരുന്നു പ്രഭുജി. ഒന്ന് സത്യവതി മാതാജിയോട് ഒന്ന് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറയാം. ഓക്കെ മാതാജി, ഞാൻ 3 പ്രാവശ്യം ലിങ്ക് ഇട്ടുണ്ട്. അത് പോകായിരുന്നു. ഞാനത് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമ്പോ എന്റെ നെറ്റ് പോകായിരുന്നു. ഓക്കെ ഓക്കെ, ഞാനിടാം. ആ ശരി മാതാജി. വാഞ്ചകൽപരൂപേക്ഷ കൃപാസിന്ധ്യാപേക്ഷ പതിനാം പാപേ വൈഷ്ണവേപ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ഹരേ കൃഷ്ണ. വെള്ളിയാഴ്ചയിലുള്ള പ്രഭു എന്താ മാതാജി? ഇനി ഫ്രൈഡേ അല്ല ക്ലാസ് ഉള്ളൂ? ബുധനാഴ്ച ഉണ്ടോ? ബുധനാഴ്ച എന്താ പറഞ്ഞിട്ടുള്ള മാതാജി? എനിക്ക് അറിയില്ല. ബുധനാഴ്ച ഓണം ദിവസമാണ്. അതുകൊണ്ടാണ്. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ ഞാൻ പറയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപരൂപേക്ഷ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓണം കഴിഞ്ഞിട്ട് കാണാൻ നോക്ക്. ഹരേ കൃഷ്ണ. ഓണം കഴിയുമ്പോ നാട്ടിലെത്തും നമ്മള്. വെള്ളിയാഴ്ച അപ്പൊ ക്ലാസ് എങ്ങനെയാ? ആ സമയത്ത് ക്ലാസ് ചിലപ്പോ ഇത് ചെയ്യും, എന്താ പറയാ, നിർത്തും. അത് അമ്പലത്തിലത്തെ സിറ്റുവേഷൻ അനുസരിച്ച് പ്ലാൻ ചെയ്യാം. ഒരാഴ്ച ഉണ്ടാവുമല്ലോ, ഒരാഴ്ച അമ്പലത്തിലായിരിക്കും. മാതാജി വരുന്നില്ലേ? ഞാൻ വരുന്നുണ്ട്. ഓക്കെ അപ്പൊ കാണാം നമുക്ക്. ഹരേ കൃഷ്ണ.